ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ. ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുദ്ധപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി. ഹരിപ്രിയേ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമത്താരിണേ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ
മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ്. श्रील प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण. अंतर्राष्ट्रीय कृष्णोत्सव समिति ബാംഗ്ലൂരു ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी, हरे कृष्ण प्रणाम ഹരേ കൃഷ്ണ माताजी। മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ തുടങ്ങാൻ പോണത് ശ്ലോകം 10 അല്ലെ, ഭീഷ്മദേവന്റെ വിയോഗത്തില് പത്താമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോണത്. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണം ച തത്പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം. കൃഷ്ണം ച തത്പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം. കൃഷ്ണം കൃഷ്ണ ഭഗവാന് തത്ത് ഭഗവാന്റെ പ്രഭാവജ്ഞ മഹാത്മ്യങ്ങൾ അറിയുന്നവൻ. അതായത് ഭീഷ്മദേവന് ഭഗവാന്റെ എല്ലാ മഹാത്മ്യങ്ങളും അറിയാം. ഈ നിൽക്കുന്നത് എന്താണ്, പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ തന്നെയാണെന്ന് ഭീഷ്മർക്ക് അറിയാം. ആസീനം ആസനസ്ഥനായ ജഗത് ഈശ്വരം പ്രപഞ്ചത്തിന്റെ ഈശ്വരൻ. ഈ പ്രപഞ്ചത്തിന്റെ ഈശ്വരനാണ് നിൽക്കുന്നത് എന്ന് ഭീഷ്മർക്ക് നന്നായി അറിയാം. ഹൃദിസ്ഥം തന്നെയാണ് നമ്മുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയാം. പൂജയാം ആസ ആരാധിച്ചോ മായ. രണ്ട് ശക്തികളുണ്ട്, ഒന്ന് മഹാമായയും ഒന്ന് യോഗമായയും. ഇത് അന്തരംഗ ശക്തി എന്ന് പറയുമ്പോൾ യോഗമായ. ഉപാത്ത പ്രകടമായ വിഗ്രഹം യോഗമായാല് ആ രൂപത്തെ ഭീഷ്മദേവൻ തന്റെ ഹൃദയത്തിൽ തന്നെ നിരീക്ഷിച്ചു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീലപ്രഭുവാദ് ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ സർവരുടെയും ഹൃദയത്തിൽ നിവസിക്കുന്നുണ്ടെങ്കിലും സ്വന്തം അന്തരംഗ ശക്തിയാൽ അദ്ദേഹം തന്റെ അതീന്ദ്രിയ രൂപം പ്രകടമാക്കുന്നു. അന്തരംഗ ശക്തി യോഗമായാലാണ് അതീന്ദ്രിയ രൂപം പ്രകടമാക്കുന്നത്. അതേ ഭഗവാൻ ഭീഷ്മദേവന്റെ സമഷ്ടം ഉപവിഷ്ടനാകുകയും ഭീഷ്മദേവനെ ഭഗവത് മാഹാത്മ്യങ്ങൾ അറിയാവുന്നതിനാൽ അദ്ദേഹം ഭഗവാനെ യഥോചിതം ആരാധിക്കുകയും ചെയ്തു. ഇവിടെ അരിയത്തിരുന്നുകൊണ്ട് ആ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് ഭീഷ്മദേവന്റെ അടുത്ത് ഉപവിഷ്ടൻ ഇരിക്കുന്നതെന്നും ഭീഷ്മദേവന് നന്നായി അറിയാം. ഭീഷ്മദേവനെ ഭഗവത് മാഹാത്മ്യങ്ങൾ അറിയാവുന്നതിനാൽ അദ്ദേഹം ഭഗവാനെ യഥോചിതം ആരാധിക്കുകയും ചെയ്തു. ഭാവാർത്ഥം, ഏകകാലത്ത് ഒരേ സമയത്ത് തന്നെ എന്താണ് പുറമേ കാണിക്കുന്ന അതേപോലെ അന്തരംഗ ശക്തിയിലും കാണുന്നു. എല്ലായിടങ്ങളിലും സാന്നിധ്യമല്ലേ കൊണ്ട് ഭഗവാൻ തന്റെ സർവശക്തി പ്രദർശിപ്പിക്കുന്നു. തന്റെ നിത്യധാമമാണ് ഗോലോക വൃന്ദാവനത്തിൽ അദ്ദേഹം സദാ സന്നിഹിതനായിരിക്കുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിലും അദൃശ്യമായ ഓരോ അണുവിൽ പോലും സ്ഥിതി ചെയ്യുന്നു. തന്റെ അനശ്വരമായ അതീന്ദ്രിയ രൂപം ഭൗതിക ലോകത്തെ പ്രകടമാക്കുമ്പോൾ അത് അദ്ദേഹം സാധ്യമാക്കുന്നത് സ്വന്തം അന്തരംഗ ശക്തിയാലാകുന്നു. ഭൗതിക ലോകത്തില് രൂപം കൊണ്ട് വരുമ്പോൾ അന്തരംഗ ശക്തിയാലാണ് പ്രകടമാക്കുന്നത്. ബഹിരംഗ ശക്തി അഥവാ ഭൗതിക ശക്തിക്ക് അദ്ദേഹത്തിന്റെ അനശ്വര രൂപവുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷെ എല്ലാ നിയന്ത്രണങ്ങളും ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണങ്ങൾ അല്ലാതും ഭഗവാന്റെ തന്നെയാണ്. മമ മായ ദുരത്യ എന്നാണ് പറയുക. ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ അനുയോജ്യമായ രീതിയിൽ ആരാധിച്ച ശ്രീ ഭീഷ്മദേവന് ഈ സർവസത്യങ്ങളും അറിയാവുന്നതാണ്. അദ്ദേഹം 12 മഹാജനങ്ങളിൽ ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതെല്ലാം അറിയാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. പാണ്ഡുപുത്രാനുപാസീനാൻ പ്രശയ പ്രേമസംഗതാൻ അഭ്യാജഷ്ടാനുരാഗാശ്രൈരന്ത്രിഭൂതേന ചക്ഷുഷാ. അഭ്യാജഷ്ടാനുമോദിച്ചു. പാണ്ഡു മഹാരാജാവ് യുധിഷ്ഠിരന്റെയും
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളുടെയും മരിച്ചുപോയ മരിച്ചുപോയ പിതാവ് പിതാവ്. പുത്രാൻ പുത്രന്മാരുടെ പുത്രന്മാരുടെ ഉപാസീനാൻ സമീപ മൗനമായി ഭവിഷ്ഠരായ പ്രസ്രയ മറികടക്കപ്പെട്ട് പ്രേമ വികാരത്താൽ സംഗതാൻ സംഗമിച്ചു അഭ്യാചഷ്ട അനുമോദിച്ചു അനുരാഗ പാരവശ്യത്തോടെ അശ്രൈഹി അശ്രുക്കളാൽ അന്ധീഭൂതേന ചക്ഷുഷ അദ്ദേഹത്തിന്റെ നയനങ്ങളാൽ. ഈ പാണ്ഡുപുത്രന്മാര്, അതായത് പാണ്ഡു മരിച്ചു പോകുമ്പോള് ഈ കുട്ടികളൊക്കെ ബാലന്മാരായിരുന്നു. അപ്പൊ പിതാമഹനായിട്ടുള്ള ഭീഷ്മർക്ക് അവരോടൊക്കെ വളരെയധികം വാത്സല്യമായിരുന്നു. ഇപ്പൊ ശരിക്കും എല്ലാവരും രാജാക്കന്മാരെ ആ പദവിയിലെത്തി സർവ വിഭൂതികളോടും കൂടി കണ്ടപ്പോള് ഭീഷ്മർക്ക് കണ്ണിൽ വെള്ളം വന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോള് അതാണ് വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭുവാദിക്ക് ജയ്. മരണാസന്നനായ പിതാമഹന്റെ സമീപം സ്നേഹ ആധിക്യത്തോടെ പാണ്ഡു മഹാരാജാവിന്റെ പുത്രർ മൗനമായി ബഹിഷ്ഠരായിരുന്നു. അദ്ദേഹത്തിന്റെ ആ മരണ ശയ്യക്കടുത്ത് വന്നിരുന്നപ്പോൾ അവര് മൗനമായിട്ടാണ് വന്നിരുന്നത്. ഇതുകൊണ്ട് ഭീഷ്മർ വികാരപരവശത്തോടെ അവരെ അനുമോദിച്ചു. എല്ലാവരും നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവരെ അനുമോദിച്ചു. സ്നേഹവാത്സല്യങ്ങളുടെ ആധിക്യത്താൽ അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. സന്തോഷത്തോടു കൂടി അദ്ദേഹം വിചാരിച്ച ആ പദവിയിൽ ഇവരെത്തിച്ചേർന്നല്ലോ എന്നുള്ളൊരു സന്തോഷം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വന്നു. അതുകൊണ്ട് നയനങ്ങളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. ഭാവാർത്ഥം മഹാരാജാവ് പാണ്ഡു മൃത്യുവിന് ഇരയായപ്പോൾ അദ്ദേഹത്തിന്റെ പുത്രന്മാരെല്ലാം ചെറിയ ബാലന്മാരായിരുന്നു. ആകയാൽ സ്വാഭാവികമായും അവർ രാജകുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ, വിശേഷിച്ചും ഭീഷ്മദേവന്റെ വാത്സല്യത്തിൻ കീഴിലാണ് വളർന്നു വന്നത്. പിന്നീട് പാണ്ഡവർ മുതിർന്നപ്പോൾ കൗശലക്കാരായ ദുര്യോധനും കൂട്ടരും അവരെ വഞ്ചിച്ചു. പാണ്ഡവർ നിരപരാധികളാണെന്നും അവരെ അനാവശ്യമായി വിഷമത്തിൽ അകപ്പെടുത്തുകയാണെന്നും ഭീഷ്മദേവന് നല്ലവണ്ണം അറിയാമായിരുന്നെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ അവരുടെ പക്ഷം നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം അവരവർക്ക് വാക്ക് കൊടുത്തിരുന്നു. അതായത് എന്നോ ഈ രാജ്യഭരണം നിലനിൽക്കുന്ന അതുവരെ അദ്ദേഹം അതിന് കൂട്ടുനിൽക്കും എന്നുള്ളൊരു വാക്ക് കൊടുത്തിരുന്നു. തൻ്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ഉദാത്തരായ തൻ്റെ പൗത്രർ തൻ്റെ സമീപം സൗമ്യരായി ബഹിഷ്ഠരായിരിക്കുന്നത് ദർശിച്ച മഹായോദ്ധാവായ ഭീഷ്മ പിതാമഹന് തൻ്റെ വാത്സല്യ നിർഭരമായ ആനന്ദാശ്രുക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ താൻ മനസ്സിൽ ആഗ്രഹിച്ച തരത്തിൽ അവർക്ക് രാജ്യം കിട്ടിയതിൽ വളരെ ആ സന്തോഷം കണ്ണുനീരില് വന്നു. അത്യന്തം ധർമ്മിഷ്ഠരായ തൻ്റെ പൗത്രർ അനുഭവിച്ച കൊടിയ ദുരന്തങ്ങൾ അദ്ദേഹം സ്മരിച്ചു. അവിടെ കിടന്നുകൊണ്ട് എന്തെല്ലാം ഇവരെ അനുഭവിച്ചു, കുന്തിയും മക്കളും ഇത്രയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചല്ലോ എന്നൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴാണ് സങ്കടം വന്നത്. ദുര്യോധന്റെ സ്ഥാനത്ത് യുധിഷ്ഠിരന്റെ സിംഹാസന ആരോഹണം നടന്നതിൽ നിശ്ചയമായും ഭീഷ്മദേവൻ അത്യധികം സംതൃപ്തനായ വ്യക്തിയായിരുന്നു. ആകയാൽ അദ്ദേഹം അവരെ അനുമോദിക്കാൻ ആരംഭിച്ചു. അവരോട് അനുമോദനം അർപ്പിച്ചു. അഹോ കഷ്ടമഹോ ന്യായം യദ്യൂയം ധർമ്മനന്ദന ജീവിതം നാർഹത ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയ. നമ്മൾ വായിക്കുമ്പോൾ ആ ഓരോ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരിയായിട്ട് വായിക്കാൻ പറ്റും. അപ്പോൾ ഭയങ്കര സ്പീഡിൽ വായിക്കരുത്, പതുക്കെ ഓരോ അക്ഷരങ്ങൾ നോക്കി തെറ്റാതെ വായിക്കാൻ പഠിക്കുക. അഹോ കഷ്ടം അഹോ ന്യായം, അന്യായം എന്നാണ് അവിടെ. അങ്ങനെ എഫ് ഇടണത് അവിടെ ഒരു എന്നുള്ളൊരു അക്ഷരോട് വരിക. അഹോ കഷ്ടം അഹോ ന്യായം ഒരുമിച്ച് വായിക്കുമ്പോൾ അഹോ ന്യായം, അപ്പൊ അന്യായം എന്നുള്ളത് വരും. യദ്യൂയം ധർമ്മനന്ദനാഹ ജീവിതം നാർഹത ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയ. അഹോ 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 കഷ്ടം എന്ത് ഭയാനകമായ ദുരിതങ്ങൾ. അഹോ വീണ്ടും വീണ്ടും പറയണ എന്തൊരു കഷ്ടമായ അന്യായമാണ് നടന്നത്,
ഘോരമായ നീതി യത് എന്തെന്നാൽ എന്തെന്നാൽ യൂയം ശ്രേഷ്ഠ ശ്രേഷ്ഠാത്മാക്കളായ ആത്മാക്കളായ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ശ്രേഷ്ഠരാണെന്ന് എനിക്ക് നന്നായി അറിയാം. ധർമ്മനന്ദന ധർമ്മപുത്രന്മാർ ധർമ്മപുത്രന്മാർ ജീവിതം ജീവനോടെ എന്നോടെ ഇരിക്കാൻ ഇരിക്കാൻ ന ഒരിക്കലും ഒരിക്കലും അർഹത അർഹിച്ചു ക്ലിഷ്ടം ക്ലേശം വിപ്ര ബ്രാഹ്മണ ധർമ്മനിഷ്ഠ അച്യുത ഭഗവാൻ ഭഗവാൻ ആശ്രയ സംരക്ഷിക്കപ്പെടുന്നു. സംരക്ഷിക്കപ്പെടുന്ന നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കേണ്ടി വന്നത്, എന്നാലും ഭഗവാനാലും ബ്രാഹ്മണരാലും ഒക്കെ സംരക്ഷിക്കപ്പെട്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ് എനിക്കുള്ളത് എന്നാണ് പറയുന്നത്. ഭീഷ്മദേവൻ പറഞ്ഞു വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭുവാദിക്ക് ജയ്. വിവർത്തനം ഭീഷ്മദേവൻ പറഞ്ഞു, ഓ ധർമ്മസ്വരൂപത്തിന്റെ പുത്രന്മാരായിരുന്നിട്ടും എന്ത് ഭയാനകമായ ദുരിതങ്ങളും ഘോരമായ നീതിയുമാണ് പരിശുദ്ധാത്മാക്കളായ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. അത്തരം കൊടിയ ദുരിതങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുമായിരുന്നില്ല. പക്ഷേ ഇത്രയൊക്കെ ബുദ്ധിമുട്ടില് ജീവിക്കാൻ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം. എന്നാൽ ബ്രാഹ്മണരാലും ഭഗവാനാലും ധർമ്മത്താലും നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. നിങ്ങള് പുണ്യാത്മാക്കളെ അല്ലെ ധർമാത്മാക്കളായതുകൊണ്ട് ബ്രാഹ്മണരാലും ഭഗവാനാലും ധർമ്മത്താലും നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. ഭാവാർത്ഥം കുരുക്ഷേത്ര യുദ്ധത്തിലെ വിപുലമായ കൂട്ടക്കുരുതിയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ അസ്വസ്ഥനാണെന്ന് ഗ്രഹിച്ച ഭീഷ്മദേവൻ ആദ്യമായി തന്നെ മഹാരാജാവ് യുധിഷ്ഠിരന് അനുഭവിക്കേണ്ടി വന്ന ഘോരമായ കഷ്ടതകളെ കുറിച്ച് സംസാരിച്ചു. യുധിഷ്ഠിരനും ഭ്രാതാക്കളും ഒക്കെ എന്തിനാ വന്നിരിക്കണേ? ഒരു സമാധാനം കിട്ടാൻ വേണ്ടി. അവര് വിഷമിച്ചുകൊണ്ടാണ് ഇരിക്കണത്. ഈ യുധിഷ്ഠിരൻ ഈ യുദ്ധം മുഴുവൻ തൻ്റെ തലയില് തൻ്റെ ഉത്തരവാദിത്തത്തിൽ നടന്നല്ലോ എന്നുള്ളൊരു വിഷമം, തൻ്റെ സിംഹാസനത്തിന് വേണ്ടി ഇത്രയധികം ആളുകളെ തനിക്ക് വധിക്കേണ്ടി വന്നു, യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വന്നു, ആ ഒരു വിഷമത്തിൽ ഇരിക്കുകയാണെന്നുള്ളത് ഭീഷ്മദേവന് മനസ്സിലായി. അതുകൊണ്ട് ഭീഷ്മദേവൻ എന്ത് പറഞ്ഞു? നിങ്ങൾ ഇത്രയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചല്ലോ, അതിൽ നിന്ന് നിങ്ങളൊക്കെ രക്ഷപ്പെടാൻ കാരണം എന്താണ്? ബ്രാഹ്മണരാലും ഭഗവാനാലും ഒക്കെയുള്ള ആ ഒരു അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് മാത്രമല്ലേ ഇത് കഷ്ടപ്പാടിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടേണ്ടി വന്നത് എന്നൊക്കെയാണ് സംസാരിച്ചത്. അദ്ദേഹം വിഷമതകളിൽ തള്ളപ്പെട്ടത് അനീതിയാലാണ്. കുരുക്ഷേത്ര യുദ്ധം നടത്തപ്പെട്ടത് ഈ അനീതിക്കെതിരായിട്ടാണ്. അല്ലാണ്ട് അധികാരമോഹത്തിന് വേണ്ടിയല്ല കുരുക്ഷേത്ര യുദ്ധം നടന്നത്. കുരുക്ഷേത്ര യുദ്ധം നടത്തപ്പെട്ടത് ഈ അനീതിക്കെതിരായിട്ടാണ്. ആകയാൽ വിപുലമായ കൂട്ടക്കൊലയിൽ അദ്ദേഹം പശ്ചാത്തപിക്കേണ്ടതില്ല. ബ്രാഹ്മണരാലും ഭഗവാനാലും ധാർമ്മിക തത്വങ്ങളാലും അവർ സംരക്ഷിക്കപ്പെട്ടിരുന്നുവെന്ന് പ്രത്യേകം ചൂണ്ടിക്കാട്ടുവാൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. ഈ 3 പ്രധാന വിഷയങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നിടത്തോളം കാലം അവർക്ക് നിരാശപ്പെടേണ്ട കാരണമേയില്ല. പ്രകാരം മഹാരാജാവ് യുധിഷ്ഠിരന്റെ വിഷണ്ണതയെ അകറ്റിക്കളയാൻ ഭീഷ്മദേവൻ പ്രചോദനം നൽകി. വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് പ്രചോദനം നൽകി. യോഗ്യരായ ബ്രാഹ്മണരാലും വൈഷ്ണവരാലും നയിക്കപ്പെടുകയും ധാർമ്മിക തത്വങ്ങൾ കർശനമായി അനുഷ്ഠിക്കുകയും ചെയ്ത് ഭഗവത് ഇച്ഛയുമായി പരിപൂർണമായി സഹകരിക്കുന്നിടത്തോളം കാലം ജീവിത സാഹചര്യങ്ങൾ എത്ര തന്നെ വിഷമകരമായാലും ഒരാൾ വിഷണ്ണനാകുന്നതിന് യാതൊരു കാരണവുമില്ല. ധാർമ്മിക തത്വങ്ങൾ കർശനമായി അനുഷ്ഠിക്കുകയും ചെയ്തിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് പരിപൂർണമായി സഹകരിച്ചത്. കൗരവന്റെ പോലെയല്ല, നിങ്ങൾ ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ച് സഹകരിച്ചു. ജീവിത സാഹചര്യങ്ങൾ എത്ര തന്നെ വിഷമകരമായാലും ഒരാൾ വിഷണ്ണനാകുന്നതിന്, ഒരാൾ ദുഃഖിതനാകുന്നതിന് യാതൊരു കാരണവുമില്ല. പ്രാമാണിക പരമ്പരയിലെ ഒരാളെന്ന നിലയിൽ ഈ കേന്ദ്രാശയത്തെ പാണ്ഡവരോട് ഉത്ബോധിപ്പിക്കുവാൻ ഭീഷ്മദേവൻ ആഗ്രഹിച്ചു. ഇതാണ് ശരിയായിട്ടുള്ള കാര്യം, ഇത് ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തരാം എന്നുള്ള മട്ടിയിലാണ് ഭീഷ്മദേവൻ അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. ഇത്രേ ഉള്ളൂ എന്നാണ് സ്ലൈഡ് അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി തുടങ്ങിയുള്ളത് ഇട്ടിട്ടില്ലല്ലോ? ഇട്ടിട്ടില്ല അല്ലെ? അപ്പൊ നമുക്ക് നാളെ അത് നോക്കാം. ഇന്ന് ഇതിലുള്ള 10
ഈ ശ്ലോകങ്ങളൊന്ന് വായിക്കാം ഓരോരുത്തർക്ക്. അപ്പൊ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് അല്ലേ ഉള്ളൂ. നാളെ പുതിയ ശ്ലോകങ്ങൾ എടുക്കാം, പുതിയ ഭാഗം എടുക്കാം. ഹരേ കൃഷ്ണ. 12 വരെയുള്ളത്. തുടങ്ങിയ ഓരോരുത്തര് വായിക്കണം, ശ്രദ്ധയോടുകൂടി വായിക്കാൻ ശ്രമിക്കുക. തുടങ്ങട്ടെ മാതാജി. ഹരേ കൃഷ്ണ. തുടങ്ങിക്കോളൂ. അധ്യായം 9. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 1. സൂത ഉവാച ഇതി പീത പ്രജാദ്രോഹാത് സർവധർമ്മ വിപിത്സയാ തപോ വിനശനം പ്രാഗാത് എത്ര ദേവവ്രതോ അപതത്. ഹരേ കൃഷ്ണ. വായിക്കണം മാതാജി. ബാക്കി എല്ലാവരും മ്യൂട്ട് ചെയ്ത് വെക്കണം. ഒരാൾ വായിക്കുമ്പോ അതിന്റെ കൂടെ ആരും വായിക്കണ്ട, മ്യൂട്ട് ചെയ്തിട്ട് വായിച്ചോളൂ. അങ്ങനെ നമുക്ക് വായിക്കാം. എന്തായാലും 10-15 മിനിറ്റ് ഉണ്ട്. 10 മിനിറ്റ് കഴിയാം മാതാജി. വിവർത്തനം വായിച്ചോളൂ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. സൂത ഗോസ്വാമി പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അനേകം പ്രജകളുടെ ജീവൻ അപഹരിച്ചതിൽ ഭീതനായ യുധിഷ്ഠിര മഹാരാജാവ് യുദ്ധം നടന്ന ഇടത്തിലേക്ക് ചെന്നു. അവിടെ ഭീഷ്മദേവൻ മരണാസന്നനായി ശരശയ്യയിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 2 ബിന്ദു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 2. തദാ തേ ഭ്രാതര സർവേ സദശ്വൈ സ്വർണഭൂഷിതൈഃ അന്വഗച്ഛന്തധൈർവിപ്രാ വ്യാസധൗമ്യാദയസ്തഥാ. ഹരേ കൃഷ്ണ. വിവർത്തനം. അപ്പോൾ സ്വർണാലങ്കൃതമായ ഒന്നാന്തരം കുതിരകളെ ബന്ധിച്ച മനോഹരമായ രഥങ്ങളിൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം അദ്ദേഹത്തെ അനുഗമിച്ചു. അവരോടൊപ്പം വ്യാസദേവനും ധൗമ്യനെ, പാണ്ഡവരുടെ പണ്ഡിതനായ പുരോഹിതൻ, ധൗമ്യനെ പോലുള്ള ഋഷിമാരും മറ്റുള്ളവരും ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ശ്ലോകം 3 അടുത്ത ആള് വായിച്ചോളൂ. ആരും ഇത് കാണുന്നില്ല. ഞാൻ വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി വായിച്ചോ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാനഭിവിഭ്രർഷേ രഥേന സദനഞ്ജയ സാധൈർവ്യാരോജ്യതാ നൃപ കുബേരായ വിഗുഹ്യഹൈ. വിവർത്തനം എഴുതിയില്ല മാതാജി. എനിക്ക് ഭാഗവതം അയച്ചിട്ടുണ്ട്, കിട്ടിയില്ല മാതാജി. ഹരേ കൃഷ്ണ. നന്നായിട്ട് വായിച്ചു മാതാജി. അല്ലയോ വിപ്രർഷിയെ, ശൗനകം തന്നെയാണ് പറയണേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനോടൊപ്പം രഥത്തിൽ അവരെ അനുഗമിച്ചിരുന്നു. അപ്രകാരം യുധിഷ്ഠിര രാജാവ് തൻ്റെ സഹചാരികളായ ഗുഹ്യകരാൽ വലയം ചെയ്യപ്പെട്ട കുബേരനെ പോലെ അത്യന്തം കുലീനനായി കാണപ്പെട്ടു. ശ്ലോകം 4 വത്സല മാതാജി വായിച്ചോളൂ. വായിക്കട്ടെ. വത്സലകുമാരി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടാത് നിബദ്ധിതം ഭൗമൗ ദിവ്യാച്യുതമിവമാവരം ദിവ്യാച്യുതമിവാവരം അമരം എന്നാണത്. ഇമാവരം അമരം. ദിവ്യാച്യുതമിവാമരം പ്രണേമു പാണ്ഡവ ഭീഷ്മം സാനുഗ സഹചക്രേണ. ഹരേ കൃഷ്ണ. സഹചക്രേണ അവിടെ നിർത്താം. സഹചക്രേണ. ഒരു പ്രാവശ്യം കൂടെ വെച്ചേ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട നിബദിതം ഭൗമൗ ദിവ്യാച്യുതമിവാമരം പ്രണേമു പാണ്ഡവ ഭീഷ്മം സാനുഗ സഹചക്രേണ. അവിടെ നിർത്തുക. ചക്രേണ
പ്രഭുപാദ കി ജയ്. വിവർത്തനം. എന്നിൽ നിന്നും പതിച്ച ദേവനെ പോലെ ഭൂമിയിൽ ശയിക്കുന്ന അദ്ദേഹത്തെ ഭീഷ്മർ ദർശിച്ച പാണ്ഡവ രാജാവ് യുധിഷ്ഠിരനെയും അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളും ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന് മുന്നിൽ പ്രണമിച്ചു. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം വായിക്കുക. രാധമാതാജി വായിക്കട്ടെ. രാധമാതാജി വായിച്ചോളൂ. തത്ര ബ്രഹ്മർഷയാ സർവേ ദേവർഷയച്ച സത്തമാ രാജർഷയച്ച തത്രാസൻ ദ്രഷ്ടും ഭരതപുംഗവം. ഹരേ കൃഷ്ണ മാതാജി. നന്നായിട്ട് വായിച്ചു. ഹരേ കൃഷ്ണ. വിവർത്തനം എഴുതിയെടുത്തിട്ടില്ല മാതാജി. ഇതിൽ നോക്കി വായിച്ചോ. ഭരതവംശജരിൽ കാണാനില്ല മാതാജി, ചെറിയ അക്ഷരാവകാരൻ അത്. അതൊന്ന് കൈകൊണ്ട് ഒന്ന് വലുതാക്കിയാൽ മതി. ഭരതവംശജരിൽ മുഖ്യനെ, അതായത് ഭീഷ്മരെ. ആവണില്ല, മനസ്സിലാവണില്ല. ഒരു നോക്ക് കാണുവാനായി മാത്രം പ്രപഞ്ചത്തിലെ മഹാത്മാക്കളെല്ലാം സത്വഗുണത്തിൽ അധിഷ്ഠിതരായ ദേവർഷികള്, ബ്രഹ്മർഷികള്, രാജർഷികള് എന്നിവരെല്ലാം അവിടെ സമ്മേളിച്ചു. അതായത് ഭരതവംശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഭീഷ്മര്. അദ്ദേഹം 12 മഹാജനങ്ങളിൽ ഒരുവനാണ്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായിട്ട് പ്രപഞ്ചത്തിലെ എല്ലാ മഹാത്മാക്കളും സത്വഗുണത്തിൽ അധിഷ്ഠിതരായ ദേവർഷികള്, ബ്രഹ്മർഷികള്, രാജർഷികള് ഇവരെല്ലാം അവിടെ സംഭവിച്ചു. അതായത് ഋഷിതുല്യരായിട്ടുള്ളവര്. ദേവന്മാര് ഋഷികളായത്, ബ്രഹ്മ ഋഷികള്, രാജർഷികള് അവരെല്ലാം അവിടെ സമ്മേളിച്ചു. ശ്ലോകം 6, 7. 6ഉം 7ഉം കൂടെ ഒരുമിച്ചാണ്. ആര് വായിക്കും? വിജയശ്വരി മാതാജി വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 6, 7. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണഃ ബൃഹദ്ദശോ ഭരദ്വാജ സശിഷ്യോ രേണുകാസുതഃ വസിഷ്ഠ ഇന്ദ്രപ്രമാദസ്ഥിതോ ഗൃത്സാമദോ അസ്ഥിതഃ കക്ഷീവാൻ ഗൗതമോ അത്രിശ്ച കൗശികോ അത സുദർശനഃ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ശ്രീല പ്രഭുപാദ കി ജയ്. പർവ്വത മുനി നാരദൻ, ധൗമ്യൻ ഭഗവത് അവതാരമായ വ്യാസൻ, ബൃഹദ്വശൻ, ഭരദ്വാജൻ, പരശുരാമനും ശിഷ്യരും, വശിഷ്ഠൻ, ഇന്ദ്രപ്രമദൻ, ത്രിതൻ, ഗൃത്സമദൻ, അസിതൻ, കക്ഷിവാൻ, ഗൗതമൻ, അത്രി, കൗശികൻ, സുദർശനൻ എന്നിവരെ പോലുള്ള സർവ്വ ഋഷിമാരും സന്നിഹിതരായിരുന്നു. ഹരേ കൃഷ്ണ. അടുത്തത് ഭാരതി മാതാജി വായിച്ചോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 8. അന്യേ ച മുനയോ ബ്രഹ്മൻ ബ്രഹ്മരാധാദയോ മലാഹ ശിഷ്യൈരുപേത ആജത്മുഃ കശ്യപാണ്ഡിരസാദയഃ. വിവർത്തനം. ശീലപ്രഭുപാദിക്ക്. അനന്തരം സുഖദേവ ഗോസ്വാമിയെ പോലുള്ള മറ്റനേകരും അന്യവിശുദ്ധാത്മാക്കളും കശ്യപനും ആംഗീരസനും മറ്റുള്ളവരും അവരവരുടെ ശിഷ്യരുമൊത്ത് അവിടെ ആഗതരായി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 9. വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ ജയലക്ഷ്മി. നമോ ഭഗവതേ വാസുദേവായ. താൻ സമേതാൻ മഹാഭാഗാൻ ഉപലഭ്യ വസൂത്തമഃ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിദ്. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം. അഷ്ടവസ്തുക്കളിൽ വെച്ച് ഏറ്റവും മഹാനായ ഭീഷ്മദേവൻ അവിടെ സമ്മേളിതരായ ശക്തരും ശ്രേഷ്ഠരുമായ എല്ലാ ഋഷിമാരെയും സ്വീകരിച്ച സ്വാഗതമരുളി. കാരണം ദേശകാലമനുസരിച്ചുള്ള ധാർമ്മിക തത്വങ്ങളെല്ലാം അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ വായിക്കട്ടെ. ശോഭന മാതാജി വായിച്ചോ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണം ച തത് പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം. വിവർത്തനം. ശീലപ്രഭുപാദർ കി ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ സർവരുടെയും ഹൃദയത്തിൽ നിവസിക്കുണ്ടെങ്കിലും
നിവസിക്കുന്നുണ്ടെങ്കിലും സ്വന്തം അന്തരംഗ ശക്തിയാൽ അദ്ദേഹം തന്റെ അതീന്ദ്രിയ രൂപം പ്രകടമാക്കുന്നു. അതേ ഭഗവാൻ ഭീഷ്മദേവന്റെ സമക്ഷം ഉപവിഷ്ടനാവുകയും ഭീഷ്മദേവന് ഭഗവത് മഹാത്മ്യങ്ങൾ അറിയാവുന്നതിനാൽ അദ്ദേഹം ഭഗവാനെ യഥോചിതം ആരാധിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ, പ്രണാമം. ഹരേ 11 കൃഷ്ണ മാതാജി, ഞാൻ വായിക്കട്ടെ മാതാജി? ഹരേ കൃഷ്ണ. വായിച്ചോളൂ ഇന്ദിരാദേവി മാതാജി. വായിക്കാം. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. പാണ്ഡുപുത്രാനുപാസീനാൻ പ്രശ്രയ പ്രേമ സംഗതാൻ അഭ്യാചഷ്ടാനുരാഗാശ്രൈരന്ധ്രീഭൂതേന ചക്ഷുഷാ. രാഗാശ്രയി കഴിഞ്ഞിട്ട് നിർത്തിക്കോളൂ. അപ്പൊ അന്ധീഭൂതേന ചക്ഷുഷ. അഭ്യാചഷ്ടാനുരാഗാശ്രയി അന്ധീഭൂതേന ചക്ഷുഷ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. വിവർത്തനം. മരണാസന്നനായ പിതാമഹന്റെ സമീപം സ്നേഹാധിക്യത്തോടെ മഹാരാജാവിന്റെ പുത്രർ മൗനമായി ഉപവിഷ്ടരായിരുന്നു. ഇത് കണ്ട ഭീഷ്മർ വികാരപരവശത്തോടെ അവരെ അനുമോദിച്ചു. സ്നേഹവാത്സല്യങ്ങളുടെ ആധിക്യത്താൽ അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ശ്രീജ മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ കഷ്ടമഹോ ന്യായം യദ്യൂയം ധർമ്മനന്ദന ജീവിതുന്നാർഹത ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയ. വിവർത്തനം. ഭീഷ്മദേവൻ പറഞ്ഞു, ഓ ധർമ്മസ്വരൂപത്തിന്റെ പുത്രന്മാരായിരുന്നിട്ടും എന്ത് ഭയാനകങ്ങളായ ദുരിതങ്ങളും ഘോരമായ അനീതിയുമാണ് പരിശുദ്ധാത്മാക്കളായ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. അത്തരം കൊടിയ ദുരിതങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകുമായിരുന്നില്ല. എന്നാൽ ബ്രാഹ്മണരാലും ഭഗവാനാലും ധർമ്മത്താലും നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വംശകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत वैष्णव भक्त वृंद की जय। श्रील प्रभुपाद की जय। श्री गुरुदेव की जय। निताई गौर परमानंदे। हरि हरि बोल।